31 സങ്കീർത്തനം 22 വാക്യം. ഞാൻ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് ഛേദിക്കപ്പെട്ടു പോയി എന്ന് ഞാൻ എൻ്റെ പരിഭ്രമത്തിൽ പറഞ്ഞു. എങ്കിലും ഞാൻ നിന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ എൻ്റെ യാചനയുടെ ശബ്ദം നീ കേട്ടു. പ്രിയമുള്ളവരെ, മനുഷ്യൻ്റെ ജീവിതത്തിൽ ഭാരങ്ങൾ, പ്രയാസങ്ങൾ, കഷ്ടങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങളൊക്കെയും കടന്നു വരുമ്പോൾ ദൈവം നമ്മെ ഒരിക്കലും അങ്ങനെയുള്ള അവസരങ്ങളിൽ കൈവിടുന്ന ദൈവമല്ല. നമ്മുടെ കണ്ണുനീരിനെ ദൈവത്തിന് മറികടക്കാൻ സാധിക്കുകയില്ല. വിശ്വാസത്തോടുള്ള പ്രാർത്ഥന ദൈവം കേൾക്കുക തന്നെ ചെയ്യും. എങ്കിലും മാനുഷികമായിട്ട് പലപ്പോഴും നാം ചിന്തിക്കുന്ന ഒന്നാണ്, നമ്മുടെ പ്രയാസങ്ങളിൽ നമ്മൾക്ക് പ്രാർത്ഥനയ്ക്ക് മറുപടി താമസിക്കുമ്പോൾ ദൈവം എന്നെ മറന്നുപോയോ, ദൈവം എന്നെ കൈവിട്ടോ, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കാതെ വേണം, ഞാൻ വലിയ പാപിയാണോ, ഇങ്ങനെ കുറ്റബോധങ്ങളും ഒക്കെയും നമ്മുടെ മനസ്സിൽ കടന്നു വരും. ഒരു കാര്യം നമ്മൾ മറക്കണം, കുറ്റബോധം നമ്മുടെ മനസ്സിൽ ആവശ്യമില്ലാതെ കൊണ്ടുവരുന്നത് പിശാചാണ്. നാം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച പാപത്തിൻ്റെ കുറ്റബോധം വീണ്ടും കൊണ്ടുവരുന്ന പിശാചാണ്. അതൊന്നും വിശ്വാസികളുടെ ഉള്ളിൽ തട്ടി നിൽക്കുവാൻ പാടില്ല. നിന്റെ ദൃഷ്ടിയിൽ നിന്ന് ഞാൻ ഛേദിക്കപ്പെട്ടു പോയെന്ന് സങ്കീർത്തനക്കാരൻ പറയുമ്പോൾ അതും ഒരു പരിഭ്രമത്തിൻ്റെ അനുഭവത്തിലാണ്. ഇന്ന് രാവിലെ നിങ്ങളാരും പരിഭ്രമിക്കേണ്ട, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും യാചനയ്ക്കും ദൈവം ചെവി തരാൻ പോവുകയാണ്. ഇത് ഇന്ന് രാവിലെ നിങ്ങൾക്ക് അനുഗ്രഹമായി മാറട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, യാചനകളുടെ ശബ്ദം കേൾക്കുന്ന ദൈവത്തിന് സ്തോത്രം. നിൻ്റെ മക്കളുടെ പ്രാർത്ഥന കേട്ട് അവയ്ക്ക് മറുപടി നൽകണമേ. അവരെ പരിഭ്രമത്തെ മാറ്റി അവരെ വിശാല സ്ഥലത്ത് നിർത്തണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. ഗോഡ് ബ്ലെസ് യു.